जय जय देवोता
നമ്മളെ മുറാത്തമ്പക്കന്മാരെ കണ്ടയിൽ 8-ാമത്തെ നവരാത്രി ഉത്സവം കഴിച്ച് കൂട്ടാനായിട്ട് ഞമായങ്ങ് പുറംപാട് നീട്ട് പുറത്തുമാർ കൊന്തിക്കൊണ്ടായിട്ട് എൻ്റെ ഇത്ര വാക്ക് പറയുന്നത് നിങ്ങളെല്ലാം സമ്മതമല്ലേ? അപ്പോൾ ഞമായങ്ങ് പറയുന്നത് അങ്ങനത്തെ വാക്ക് അത് മതിപ്പില്ലിനേരുള്ള അങ്ങനത്തെ വാക്ക് കൊല്ലത്തോളം നമ്മൾ മുറാത്തമ്പക്കന്മാരെ കണ്ടയിൽ നവരാത്രി ഉത്സവം കഴിച്ചിരിക്കുന്ന നമ്മളെ ഹിരിയന്മാരെ മതിപ്പോ അതിനായങ്ങ് ഞമായങ്ങും ഞന്ത നാളിലായങ്ങും ഞമായങ്ങും നൂത്തിയിരുന്നിട്ട് നമ്മളെ നേരത്തൊട്ട് ആൾമീൻസമാർക്ക് നൂത്തിയിരുന്നിട്ട് വന്നിട്ട് ആ കാര്യം ഒപ്പിച്ചിട്ട് പറയണമെന്നുള്ളത് നമ്മൾ മതിപ്പോ ഞമായങ്ങ് താത്ത കണ്ടായി വന്നിട്ട് കൂടിക്കൊണ്ടോ ഞമായങ്ങ് നമ്മളെ ഹിരിയന്മാരെ അണ്ണന്മാരെ ചൗക്കത്തിലായെങ്കിൽ ഞമായങ്ങ് ഇരുന്നുകൊണ്ടോ ഞമായങ്ങ് നേരത്തൊട്ട് ആൾമീൻസമാർക്ക് മുറാത്തമ്പക്കന്മാരെ കണ്ടായിൽ നവരാത്രി ഉത്സവം 9-ാമത്തെ നവരാത്രി ഉത്സവം കഴിച്ചു കൂട്ടാനായിട്ട് നൂത്തിയിരുന്നിട്ട് പറഞ്ഞിട്ട് ആ കാര്യം ചന്തത്തിൽ കഴിച്ചിട്ട് പറയണമെന്നിട്ട് ഞമായങ്ങ് ഒപ്പിച്ചിട്ട് പറഞ്ഞുകൊണ്ടോ ഞമായങ്ങ് നമ്മളെ തറവാട് കായങ്കകളായിട്ടും ആയിക്കൊണ്ടോ ഞാൻ നാളിലായെങ്കിൽ ഞമായങ്ങ് നവരാത്രി ഉത്സവത്തിൻ്റെ സുഹൃത്ത് നാളിനന്ന് ഞമായങ്ങ് താത്ത കണ്ടായിൽ പണ്ട് കൂടിക്കൊണ്ടോ മുറാത്തമ്പക്കന്മാരായങ്ങ് കണ്ടായിൻ്റെ അരവാതെല്ലാം അങ്ങ് തട്ടി തുറന്ന് കാട്ടൻ ചോറും പാറി ദീപം തിരിയായെങ്കിൽ ഉണ്ടായിക്കൊണ്ടുവരി അവരായങ്ങ് മിത്ത കണ്ടായി കേളയത്തും ആയിക്കൊണ്ടുവരി അവിടെയാങ്ങ് മുറാത്തമ്പക്കന്മാർ അരവാദളങ്ങ് തട്ടി തുറന്ന് കാട്ടൻ ചോറും പാറി ദീപം തിരിയായെങ്കിൽ ഉണ്ടായിക്കൊണ്ടുവരി അവരായങ്ങ് താത്ത കണ്ടായി കേളയത്തും ആയിക്കൊണ്ടുവരി പിന്നെ ഉണ്ടല്ലോ നമ്മൾ മതിപ്പൂ പ്രഥമമായിട്ട് ഞാൻ മഹാഗണപതിക്ക് ഒരു ഗണഹോമം കഴിപ്പിക്കണമെന്നുള്ളത് നമ്മൾ മതിപ്പൂ ഞമായങ്ങ് പ്രഥമമായിട്ട് 100 ലിറ്റർ ബ്രഹ്മസമേല ആ മഹാഗണപതിൻ്റെ ഹോമായങ്ങ് ഞമായങ്ങ് കഴിച്ച് കൂട്ടിക്കൊണ്ടു പിന്നെ ഉണ്ടല്ലോ നമ്മളെ മതിപ്പൂ ഞമായങ്ങ് കണ്ടറായി നോർക്കൊണ്ടുള്ളങ്ങത്തെ മതിപ്പൂ ഞമായങ്ങ് മുറാത്തമ്പക്കന്മാരെ കണ്ടറാക്കി താത്ത കണ്ടറെ കുറിച്ച് വനം വെച്ചിട്ട് ഞമായങ്കും കണ്ടത്തെ മുറത്ത് കായങ്കകളായിട്ടും ആയിക്കൊണ്ടോ അവിടെയാങ്ക് ചണ്ടുത്രം അവിടെയാങ്ക് അമ്മ കണ്ടത്തിൻ്റെ ഉടമസ്ഥരായങ്ങ് ഞമായങ്ങ് കണ്ടോണ്ടോ അവരൊപ്പിക്കായങ്ങ് ഞമായങ്ങ് എടുത്തോണ്ടോ അവിടെയാങ്ക് ചണ്ടുത്രം വാക്ക് പറഞ്ഞിട്ട് ഞമായങ്ങ് കണ്ടത്തിനെ അരിയിട്ടിട്ട് ഞമായങ്ങ് കൊറലിനായങ്ങ് ഞമായങ്ങ് കൊഞ്ഞോണ്ടോ ആ കൊറലിനെടുത്തോണ്ടോ ഞമായങ്ങ് താത്ത കണ്ടറായി കേളായിട്ടും ആയിക്കൊണ്ടോ താത്ത കണ്ടറായി കൊടുത്തിട്ട് ചുറ്റി പലാന്തരം വെച്ചിട്ട് ഞമായങ്ങ് അതിനായങ്ങ് വെപ്പിച്ചായാലായങ്ങ് വെച്ചോണ്ടോ ഞമായങ്ങ് അതിനായങ്ങ് ശുദ്ധമൂർത്തിക്കായങ്ങ് പെടുത്തിക്കൊണ്ടോ പിന്നെ ഉണ്ടല്ലോ നമ്മളെ മതിപ്പോൾ ആ ഞമായങ്ങ് ആ കൊറലിനായങ്ങ് മീത്ത കണ്ടറായി കൊണ്ടുപോയിട്ട് അവിടെ ആയങ്ങും കണ്ടറായി നിറക്കണമുള്ളങ്ങനത്തെ നമ്മളെ മതിപ്പോ അതിനായങ്ങ് അന്തത്തിന് ശിരസിൽ വെച്ചിട്ട് ഞമായങ്ങ് താത്ത കണ്ടറായി കുറിച്ചെത്തി പലന്തരം വെച്ചിട്ട് മീത്ത കണ്ടറായി കേളായിട്ടും ആയിക്കൊണ്ടോ അവിടെ ആയങ്ങ് മീത്ത കണ്ടറായി കുറിച്ചെത്തി പലന്തരം വെച്ചിട്ട് ഞമായങ്ങും അവിടെ ആയങ്ങ് കൊറലിനായങ്ങ് വെപ്പ് ചായലായങ്ങ് വെച്ചോണ്ടോ അതിനായങ്ങ് ഞമ്മ അവിടെ ആയങ്ങ് ഒരു തൂപ്പാർത്തെ ആയങ്ങ് അവനെ ശുദ്ധമൂർത്തിക്കായങ്ങ് പെടുത്തിക്കൊണ്ടോ അവിടെ ആയങ്ങ് ഒരു തൂപ്പാർത്തെ ആയങ്ങ് കണ്ടുകൊണ്ടോ അവിടെ ആയങ്ങ് ചണ്ടുത്രമാക്ക് പറഞ്ഞിട്ട് ഞമായങ്ങ് അന്തത്രമാരുടെ ശിരസിലായങ്ങ് അതിനെ വെച്ചിട്ട് മുറാത്തമ്പക്കന്മാരെ കണ്ടറായങ്ങ് ഞമായങ്ങ് നിറച്ചോണ്ടോ ഞമായങ്ങും താത്ത കണ്ടറായി അവിടെ എല്ലാ കണ്ടറായിക്കായങ്ങ് ഞമായങ്ങ് ആ കൊറലിനായങ്ങ് കെട്ടിക്കൊണ്ടോ ഞമായങ്ങ് കൊറലിനായങ്ങ് എടുത്തോണ്ട് താത്ത കണ്ടറായി കേളായിട്ടും ആയിക്കൊണ്ടോ താത്ത കണ്ടറായങ്ങ് ഞമായങ്ങും അന്തത്രമാരുടെ ശിരസിലായങ്ങ് ഞമായങ്ങ് താത്ത കണ്ടറായങ്ങ് ഒരു ചുറ്റിൽ ബലം ചെറും വെച്ചിട്ട് താത്ത കണ്ടറായങ്ങ് ആയങ്ങ് ഞമായങ്ങ് നിറച്ചോണ്ടോ അതിനാ ഞമായങ്ങും ഞമ്മളെ താത്ത കണ്ടറായിക്ക് എല്ലാ ഭാഗത്തേക്കായങ്ങ് കൊറലിനായങ്ങ് ഞമായങ്ങ് കെട്ടിക്കൊണ്ടോ ഞമായങ്ങ് മുന്നാട്ടിൽ അച്ഛന്മാരാൻ കൊറലിനായങ്ങ് എടുത്ത് ഞമ്മളെ തറവാടുക്ക് ഏളെ സഭ അവരെ തറവാടുക്ക് ഏളയത്തും ആയിക്കൊണ്ടാരി പിന്നെ ഉണ്ടല്ലോ നമ്മളെ മതിപ്പ് ഞമായങ്ങും സന്ധ്യാകാലത്ത് ഞമായങ്ങ് ഞമായങ്ങ് മുറാത്തമ്പക്കന്മാർ പിന്നെ ഉണ്ടല്ലോ നമ്മളെ മതിപ്പ് മുറാത്തമ്പക്കന്മാരെ കണ്ടു കേൾപ്പിക്കൊണ്ടുള്ള അങ്ങനത്തെ നമ്മളെ മതിപ്പോ ഞമായങ്ങ് നേരത്തൊട്ട് ആളുമനുസന്മാരായങ്ങ് നിപ്പിച്ചായാലങ്ങ് നിപ്പിച്ചോണ്ടോ അവിടെ ഞങ്ങായങ്ങ് അവർക്കായങ്ങ് താനം കയറായങ്ങ് ഒപ്പിച്ചിട്ട് പറഞ്ഞോണ്ടോ ഞമായങ്ങ് ചണ്ടുത്രം വാക്ക് പറഞ്ഞിട്ട് നമുക്ക് ആ മുറാത്തമ്പക്കന്മാർ അവരെ മേലെ രാശിയായിട്ട് യോഗപ്പാട് വന്നുകൊണ്ടാരി അവരായങ്ങ് ഓർപ്പിച്ചുകൊണ്ടാരി ഏത് കാര്യമൊന്നും ഞമ്മളിൽ കേട്ടോണ്ടാരി ഞമായങ്ങ് 9-ാമത്തെ നവരാത്രി ഉത്സവം കഴിക്കോ ഞമ്മക്കായങ്ങ് ഒരു നല്ല അനിയാന്ന് തവണയായിട്ട് ഞമായങ്ങ് കേട്ടോണ്ടോ അതേപോലെ പാർണ ഭക്തിക്കും പറക്കുന്ന ഉറുമ്പിക്കും ആ അന്നദാനം ചെയ്യണമായിട്ട് അക്ഷയപാത്രം എത്തി വെക്കോ ഞമ്മക്കായങ്ങ് നല്ല ഒരു അനിയാദം തവണയുണ്ട് ഞമായങ്ങ് അവരിൽ കേട്ടോണ്ടോ അവരായങ്ങ് നല്ല ഒരു അനുവാദായങ്ങ് തന്നോണ്ടാരി നിങ്ങളായങ്ങ് നവരാത്രി 9 ഉത്സവം കഴിച്ചോളി ഞമായങ്ങ് നിങ്ങളുടെ പെരിസായ ഉണ്ടായിട്ട് ഞമ്മ നിങ്ങളുടെ പെരിസായ ഉള്ളൂ നിങ്ങൾ മുന്നേക്ക് ഇഞ്ഞോളിന്ന് ഞമ്മക്കായങ്ങ് അവരായങ്ങും അനുവാദം തന്നിട്ട് അവരായങ്ങ് കുടിയായങ്ങ് കൊണ്ടുകൊണ്ടാരി ഞമായങ്ങ് അവർ തന്നങ്ങത്തെ അനുവാദത്തായങ്ങ് ഞമായങ്ങ് മൂർത്താവതിൽ വെച്ചോണ്ടോ ഞമായങ്ങ് കൊപ്പരായങ്ങ് ഞമായങ്ങ് ഏത്തി വെച്ചോണ്ടോ ഞമായങ്ങും ഏത് നാമുട്ടിയോളം ഞമായങ്ങ് ഇന്നത്തെ ഏത് നാമുട്ടിയോളം ഞമായങ്ങ് അന്നദാനായങ്ങ് ചെയ്തുകൊണ്ട് അതേപോലെ നവരാത്രി
ഉത്സവമായെങ്കിൽ ഞമ്മായെങ്കിൽ ദീപാരതി കാടിച്ചിട്ട് നമ്മായെങ്കിൽ കണ്ടായാലും നവരാത്രി ഉത്സവമായെങ്കിൽ ഞമ്മ കഴിച്ച് കൂട്ടിക്കൊണ്ടോ ഇന്നായെങ്കിൽ എട്ടನೇ നാള് ഇന്നായെങ്കിൽ ഞമ്മായെങ്കിൽ മുറ തമ്പക്കമാരെ കണ്ടു കേൾപ്പിക്കൊണ്ടുള്ളങ്ങത്തെ മതിപ്പോ ഞമ്മായെങ്കിൽ ഇന്നത്തെ നാളിലെങ്കിൽ ഞമ്മായെങ്കിൽ ഒരു മോസൂരി ചെല്ലങ്ങത്തെ കാര്യമെങ്കിൽ ഞമ്മായെങ്കിൽ പോത്ത് എടുക്കൊണ്ടുള്ളങ്ങത്തെ മതിപ്പോ ഞമ്മായെങ്കിൽ ഒരു മോസൂരി ചെല്ലങ്ങത്തെ കാര്യമെങ്കിൽ ഞമ്മായെങ്കിൽ പോത്ത് എടുത്തോണ്ടോ പിന്നുണ്ടല്ലോ നമ്മളെ മതിപ്പോ നേരത്തൊട്ട് ആളുമനുഷ്യന്മാർക്ക് കാളമീട്ട് കണ്ടേ കയറിട്ട് പോരെണ്ണക്ക് പറയണുള്ളങ്ങത്തെ മതിപ്പോ ഞമ്മായെങ്കിൽ അവർക്കായെങ്കിൽ ഒപ്പിച്ചിട്ട് പറഞ്ഞോണ്ടോ അവരായെങ്കിൽ മുന്നാട്ടിൽ സഭയിലെ അച്ഛന്മാരിൽ താനക്കാരിൽ കേൾപ്പിച്ച് കാളമീട്ട് കണ്ടേ കയറിട്ട് അവരെങ്കിൽ പോരെണ്ണയെങ്കിൽ ആയിക്കൊണ്ടാരി ഞമ്മായെങ്കിൽ നമ്മളെ തടി ശുദ്ധമൂർത്തിക്കായെങ്കിൽ വർത്തിക്കൊണ്ടോ ഇന്നത്തെ നാളിലെങ്കിൽ നമ്മളെ ത്രമ്പക്കന്മാരെ കണ്ടായാലും ഞമ്മായെങ്കോ നവരീതിയിലെങ്കിൽ ഞമ്മായെങ്കിൽ വിളക്കായെങ്കിൽ ഞമ്മായെങ്കിൽ കാട്ടിച്ചുകൊണ്ടോ പിന്നെ ഞമ്മായെങ്കിൽ നമ്മളെ ഹിരിയന്മാരെ നിപ്പ് ചായൽ പുറംപാടായെങ്കിൽ നിന്നോണ്ടോ ഞമ്മായെങ്കിൽ പൂവരിട്ടിട്ട് കണ്ടായി കൊന്തിക്കൊണ്ടുള്ളങ്ങത്തെ നമ്മളെ മതിപ്പൂ ഞമ്മെല്ലാരായെങ്കിൽ പൂവരായെങ്കിൽ പിടിച്ചോണ്ടോ അവിടെയൊക്കെ പറയുന്നത് അങ്ങനത്തെ വാക്ക് ഇന്നത്തെ നാൾ ഈ ഞമ്മായെങ്കിൽ പൂവരിട്ടിട്ട് വന്ദിക്കുന്നവിടൊക്കെ അന്തത്രമാരെ കയ്യാലെ വെച്ച് വിളയെ കൊടുത്തന്നെ എൽമ കളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ബൽമ കളിപ്പിച്ചിട്ട് മുന്നേക്ക് നമ്മളെ കണ്ടായിൽ കഴിച്ചു കൂട്ടുന്ന അങ്ങനത്തെ എല്ലാ കാര്യത്തിനും ചന്തത്തിൽ നടപ്പിൽ തരണം അങ്ങനത്തെ ആ പുണ്യ കീർത്തി നമ്മളെ കണ്ടില്ലെങ്കിൽ നമ്മളെ ഹിരിയന്മാരെ കണ്ടിട്ട് ഞമ്മ നമ്പി കൊണ്ടുവരണം തലക്കൊടി മറാളി പാട്ടം പോതെ ആമത്തോതി കൂട്ടുള്ളവർക്കൊടി വീരന്മാർ ഇരുവർ കാര്യക്കാരന്മാർ സ്വാമി സോമനാഥനി മഹാഗണപതി ഉണ്ടായിട്ട് ഇന്നക്കോ നാളക്കോ നാല് പൈറ്റാണ്ടക്കോ എന്തൊരു ഉടമുറി മർത്താതെ രക്ഷണാക്കിട്ട് കാത്ത പുണ്യ കീർത്തി അവർക്ക് അച്ഛന്മാരിൽ താനക്കാറില്ല അപ്പോൾ നമ്മളെ തൊണ്ടക്കന്മാരെ കണ്ടായാലും എട്ടനകത്ത് നവരാത്രി ഉത്സവം കഴിച്ച് കൂട്ടാനായിട്ട് നേരത്തോട്ട് ആളുമനുഷ്യന്മാർക്ക് കാളുമെത് കരുത്ത് കണ്ടായി കയറിയിട്ട് ആ കാര്യം ചന്തത്തിൽ കഴിച്ചിട്ട് തരാൻ പറയുന്നത് നിങ്ങളെല്ലാം ഒപ്പിക്കല്ലേ അപ്പോൾ തക വിളാഴ്ച സുന്ദര വിളാഴ്ച നവീന വിളാഴ്ച കുഞ്ഞറ വിളാഴ്ച ബാബ വിളാഴ്ച ശ്രവണ വിളാഴ്ച നിങ്ങളാണെങ്കിൽ ഞങ്ങളെ മൊറാൾ തമ്പളക്കന്മാരെ കണ്ടായാലും എട്ടനകത്ത് നവരാത്രി ഉത്സവം കഴിച്ചു കൂട്ടാനായിട്ട് കാളുമീട് കരുത്ത് കണ്ടായി കയറിയിട്ട് ആ കാര്യത്തിന് ചന്തത്തിൽ കഴിച്ചു തവണ പറഞ്ഞിട്ട് മുന്നാട്ടിലെ സഭൻ്റെ അച്ഛന്മാരും താനക്കാരെ മതിപ്പന്നു മൂന്നര സഭയിൽ കാരണം അച്ഛൻ താനക്കാരനും മൂന്ന് നാട്ടിലൊക്കെ ആലോചന ട്രയലാണെങ്കിൽ എട്ടാമത്തെ നവത്തിലുള്ള കാര്യം കഴിച്ച് കൂട്ടാൻ കണ്ണത് കണ്ടു കഴിഞ്ഞിട്ട് കാര്യം കഴിച്ച് കൂട്ടുന്ന സമ്മതം അത് മണിപ്പൂരിലുള്ള വാക്ക് കൊല്ലത്തോട് കൊല്ലം നമ്മൾ മറാൾ തമ്പക്കന്മാരെ കണ്ടായാലും നവരാത്രി ഉത്സവം നവരാത്രി ഉത്സവം കഴിച്ച് കൂട്ടുന്ന നമ്മളെ ഹിരിയന്മാരെ മതിപ്പോ ഞമായങ്ങോ അതിന് കഴിച്ചോണ്ട് ഞമായങ്ങ് ഏത് നായങ്ങ് ഞമായം കഴിച്ചു കൂട്ടുണ്ടോ എട്ടನೇ നാളിൽ ഞമായങ്ങോ നവരീതിയിലായെങ്കിൽ ഞമായങ്ങ് മറ തമ്പക്കന്മാരെ ആദ്യമായെങ്കിൽ ഞമായിക്കൊണ്ടോ ഞാൻ പിന്നുണ്ടല്ലോ നമ്മളെ മതിപ്പ് ഞമായങ്ങ് പോയാരെ പിടിച്ചിട്ട് പുറംപാട് നീണ്ട് പുറത്തമാർക്ക് വന്തിക്കൊണ്ടുള്ള അങ്ങനത്തെ മതിപ്പോ ഞമായങ്ങ് പോയാരായെങ്കിൽ പിടിച്ചോണ്ടോ ഞമായങ്ങ് രണ്ടുത്തമാർക്ക് പറഞ്ഞിട്ട് ഞമായങ്ങ് പുറപാട് നീണ്ട് പുറത്തമാർക്കായെങ്കിൽ ഞമായങ്ങ് വന്നിച്ചോണ്ടോ അന്തത്തമാരായെങ്കിൽ മൊറാൾ തമ്പക്കന്മാർ അരപാതളായെങ്കിൽ തട്ടി തുറന്നുണ്ടാര് ഞമായെങ്കും മൊറാൾ തമ്പക്കന്മാർക്കായെങ്കിൽ ശാസ്ത്രാംഗം വീണുണ്ടോ പിന്നുണ്ടല്ലോ നമ്മളെ മതിപ്പോ നേരത്തൊട്ട് ആളുമനുഷ്യന്മാർക്ക് കാളുമീട് കരുത്ത് കണ്ടായി കയറിയിട്ട് നവരാത്രി ഉത്സവത്തിൽ എട്ടನೇ നാൾ ചന്തത്തിൽ കഴിച്ചു തരും ഒപ്പിച്ചിട്ട് പറയണമെന്നുള്ളത് മതിപ്പോ ഞമായെങ്കിൽ ഒപ്പിച്ചിട്ടായെങ്കിൽ പറഞ്ഞോണ്ടോ അവരായെങ്കിൽ മുന്നാട്ടിലെ സഭയിലെ അച്ഛന്മാരിൽ താനക്കാരിൽ കേൾപ്പിച്ചിട്ട് അവരായെങ്കിൽ കാളുമീട് കരുത്ത് കണ്ടായി കയറിയിട്ട് അവരായെങ്കിൽ മണ്ടകൊട്ടിലായെങ്കിൽ നിന്നോണ്ടാര് അവരാരെങ്കിൽ അവരായെങ്കിൽ ഉറപ്പിച്ചോണ്ടാര് അവരായെങ്കിൽ ഞമായെങ്കിൽ പാവം പാടായെങ്കിൽ എടുത്തോണ്ടോ അവരെ സത്യപ്രമാണം പോലെ അവരെ എടുത്ത പോലത്തെ സത്യപ്രമാണം പോലെ അവരെ കയ്യാറെ ഞമായങ്ങ് ഇട്ടിട്ട് കൊടുത്തോണ്ടോ ഞമായങ്ങ നമ്മളെ അണ്ണന്മാരെ നിപ്പിച്ചായാൽ പുറമ്പാണ്ടായെങ്കിൽ നിന്നോണ്ടോ നമ്മളെ അണ്ണന്മാരെ നിപ്പിച്ചായാൽ പുറമ്പാട് നിന്നിട്ട് 10 പേരിൽ സേവാക്കുന്ന കാലത്തൊക്കെ അവരായെങ്കിൽ നടുക്കുള്ള പാള് പദ്ധതി ഇല്ലാതെ രാശിയായിട്ട് യോഗപാട് വേണ്ട
రెండు చావరినందార్తిపోలను సొంతమైన కొట్లు మట్లు మున్నాట్లను సొంతమైన రాట్ల మేపలను అన్నట్లను సొంతమైన మరణట్టు మందులు నలుగురు సొంతమైన ఊరమ్మకరల్ల ಚಂದ್ರಮರಲ್ಲ ಸಂದೋಯಿಂದ ನಿಶ್ಚಿತಪಟ್ಟ ನಾಗದಂತಿನ್ನು ಸಂದೋಯಿಂದ ಅಮೃತ ಕಲ್ಸಕ್ಕನ್ನು ಅಲ್ಲೇ ಹೆಂಗಿನ ಇನ್ನ ಜೊತೆ ಕೊಡ್ತಾ ನಿನ್ನ ಜೊತೆ ഞങ്ങളൊന്ന് കണ്ടിട്ട് കൊടുത്താൽ വിശ്വാസം മൂട്ടാൽ വെച്ച് ഞങ്ങളെ നിങ്ങൾ നെപ്പിഞ്ഞാൽ ഞങ്ങൾക്ക് ആൾക്കാർ നെപ്പിഞ്ഞാൽ അതിപ്പോൾ ആ സമയത്തിനായി വേണ്ട കൂടി ആൾക്കാർ നിന്ന് നിങ്ങളായി ഒരുപാട് ഞങ്ങളമ്പാടായിക്കോട്ടെ അതേ നേരം ഒപ്പിച്ചുകൊണ്ട് ഞങ്ങൾ എത്തമ്പലത്തെ സത്യപ്രമാണം പോലെ അന്നത്തെ മാറി എടുത്തു കൊടുത്തു കയ്യാറ് ഞങ്ങൾ നിങ്ങൾ ഒരുപാട് അണ്ണന്മാരെ നിൽക്കും ഞാൻ അഞ്ചത്തെ മാസമേ 10 വന്ന കാലത്ത് ഞാനായി രാഷ്ട്രീയകാലത്തേക്ക് ഒരുപാട് ചതപ്പാട് വന്നു ഞങ്ങളായി ഒരുപാടായി ഞങ്ങൾക്ക് ഒരു കണ്ടു സൂക്ഷിച്ച് പറയാൻ പറ്റും നിങ്ങളൊന്ന് കണ്ടു കേൾപ്പിച്ചുണ്ടോ സന്നദ്ധമായി കാലത്തോട് കാലം ഉണ്ടാകുന്ന ആദർശത്തിൽ ഇന്ന ദിവസത്തിലെ ഉത്സവത്തിൽ വിശ്വാസത്തിന് മുറുകാൻ വേണ്ടി എട്ടാം ദിവസം ഇന്ന ദിവസം നാളെ ദിവസം അവസാനമായിട്ട് മുമ്പത്തെ ദിവസത്തിന് കാര്യമല്ലേ രൂപയാണ് അതിപ്രകാരം ഇന്ന ദിവസം വെട്ടിവെടുത്ത് എത്തി മന്ത്രിനും പരിപാലിച്ചേരി അടിമ കൽപ്പിച്ചേരി ബൾമ ചെയ്യാക്കി ഇനി നമുക്ക് എല്ലാ കാര്യം കഴിച്ചു കൊടുത്ത് യോഗ്യനും ഭാഗ്യനും കൂട്ടി തന്നൊരു കൂടാതെ ഞങ്ങൾ കൊണ്ടുവരും